ഹായ് കൂട്ടുകാരെ, ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത് കൂട്ടുകാരുടെ ഇംഗ്ലീഷ് പാഠപുസ്തകത്തെ ഒന്നാമത്തെ പാഠമാണ്. റെയിൻ ഓഫ് ലവ്, സ്നേഹത്തിൻ്റെ മഴ. കൂട്ടുകാരെല്ലാവരും ഇവിടെ ഒരു പിക്ചർ കാണുന്നുണ്ടല്ലോ. കാണുന്നുണ്ടല്ലേ. ഇവിടെ മുത്തശ്ശനും മുത്തശ്ശിയും നടന്നു വരുന്നുണ്ട്. രണ്ട് കുട്ടികൾ മുത്തശ്ശൻ്റെ അടുത്തും മുത്തശ്ശിയുടെ അടുത്തേക്കും ഓടിപ്പോവുകയാണല്ലേ. നിങ്ങൾക്ക് നിങ്ങളുടെ മുത്തശ്ശനും മുത്തശ്ശിയും വരുമ്പോൾ എന്താണ് കൊണ്ടുവരുന്നത് എന്നുള്ളത് കമൻ്റ് ഇടണേ. ഇനി എല്ലാവരും പേജ് നമ്പർ 9 എടുത്തോളൂ. ദിസ് ഈസ് ഫാമിലി ട്രീ. ഹൗ മെനി മെമ്പേഴ്സ് ആർ ഇൻ യുവർ ഫാമിലി? നിങ്ങളുടെ വീട്ടിൽ എത്ര അംഗങ്ങളുണ്ട്? നമുക്ക് എന്നാൽ പിന്നെ ഇന്ന് ഫാമിലി ട്രീ പരിചയപ്പെട്ടാലോ. ഐ എന്നുള്ളിടത്ത് നിങ്ങളുടെ പേരെഴുതുക. മൈ മദർ എന്നുള്ളിടത്ത് നിങ്ങളുടെ അമ്മയുടെ പേരെഴുതുക. മൈ ഫാദർ എന്നുള്ളിടത്ത് നിങ്ങളുടെ അച്ഛൻ്റെ പേരെഴുതുക. ഗ്രാൻഡ് മദർ എന്നുള്ളിടത്ത് നിങ്ങളുടെ അമ്മയുടെ അമ്മേൻ്റെ പേരെഴുതുക. ഗ്രാൻഡ് ഫാദർ എന്നുള്ളിടത്ത് നിങ്ങളുടെ അമ്മയുടെ അച്ഛൻ്റെ പേരെഴുതുക. അതുപോലെയാണ് ഇത് രണ്ടും എഴുതേണ്ടത്. ഇനി അടുത്തത് ഇവിടെ മൈ ഫാദർ എന്നുണ്ടല്ലേ. അന്നേരം ഇവിടെ ഗ്രാൻഡ് മദർ എന്നുമുണ്ട് ഗ്രാൻഡ് ഫാദർ എന്നുമുണ്ട്. അന്നേരം ഇവിടെ എഴുതേണ്ടത് നിങ്ങളുടെ അച്ഛൻ്റെ അമ്മേൻ്റെ പേരും അതുപോലെ തന്നെ അച്ഛൻ്റെ പേരുമാണ് എഴുതേണ്ടത്. ഇനി എല്ലാവരും പേജ് നമ്പർ 10 എടുത്തോളൂ. ലൈഫ് വിത്ത് ഗ്രാൻഡ് ഫാദർ. ദിസ് ഈസ് രാജാസ് ഫാമിലി. ഇത് രാജയുടെ ഫാമിലിയാണ് കേട്ടോ. അന്നേരം ഇവിടെ ഇതാണ് നമ്മുടെ ഇവിടെ ഒരു കുട്ടി നിൽക്കുന്നില്ലേ. ഇതാണ് നമ്മുടെ രാജ. ഇതാണ് നമ്മുടെ രാജയുടെ അങ്കിൾ, മാമൻ. ഇതാണ് രാജയുടെ മുത്തശ്ശനും മുത്തശ്ശിയും, അമ്മമ്മയും അച്ചച്ചനും. ഇനി എല്ലാവരും പേജ് നമ്പർ 11 എടുത്തോളൂ. മൈ ഹോം, എൻ്റെ വീട്. എവരിബഡി കോൾ മീ രാജ. എല്ലാവരും എന്നെ രാജ എന്നാണ് വിളിക്കുന്നത്. ദിസ് ഈസ് നോട്ട് മൈ റിയൽ നെയിം. ഇത് എൻ്റെ ശരിക്കുള്ള പേരല്ല. ബട്ട് ഐ ലൈക്ക്ഡ് ബീയിങ് കോൾഡ് രാജ. പക്ഷേ എനിക്ക് രാജ എന്ന് വിളിക്കുന്നതാണ് ഇഷ്ടം. ഐ ലിവ്ഡ് വിത്ത് മൈ ഗ്രാൻഡ് ഫാദർ ആൻഡ് ഗ്രാൻഡ് മദർ. ഞാൻ എൻ്റെ മുത്തശ്ശനോടും മുത്തശ്ശിയോടൊപ്പവുമാണ് ജീവിക്കുന്നത്. ദേ വെർ മൈ ഗാർഡിയൻസ്. അവരാണ് എൻ്റെ രക്ഷിതാക്കൾ. മൈ മദർ ഡെഡ് വെൻ ഐ വാസ് യങ്. എൻ്റെ അമ്മ മരിച്ചുപോയി ഞാൻ കുഞ്ഞായപ്പോൾ തന്നെ. മൈ ഫാദർ ലെഫ്റ്റ് വിത്ത് മൈ ഗ്രാൻഡ് പാരൻസ് ഹു ബോട്ട് മീ അപ്പ്. എൻ്റെ അച്ഛൻ എന്നെ വിട്ടേച്ചു പോയി. ഗ്രാൻഡ് ഫാദറുടെ അടുത്തും ഗ്രാൻഡ് മദറുടെ അടുത്തു. അവരാണ് എന്നെ എടുത്തു വളർത്തിയത്. വി ലിവ്ഡ് ഇൻ എ ലാർജ് ഹൗസ്. നമ്മൾ വലിയൊരു വീട്ടിലാണ് താമസിക്കുന്നത്. ബട്ട് വി വെർ എ സ്മോൾ ഫാമിലി. ആ വീട്ടിനുള്ളിൽ ചെറിയൊരു കുടുംബമാണുള്ളത്. ദേ വെർ ഗ്രാൻഡ് ഫാദർ, ഗ്രാൻഡ് മദർ, അങ്കിൾ ആൻഡ് ഐ. ആ വീട്ടിനുള്ളിൽ ആരെല്ലാം ഉള്ളതെന്ന് നോക്കിയാലോ നമുക്ക്. ആ വീട്ടിനുള്ളിൽ ഗ്രാൻഡ് ഫാദർ അച്ഛനുണ്ട്, ഗ്രാൻഡ് മദർ അമ്മമ്മയുണ്ട്, അങ്കിൾ മാമനുണ്ട് ആൻഡ് ഐ പിന്നെ ഞാനുമുണ്ട്. വി ഹാഡ് മെനി റിലേറ്റീവ്സ്. നമുക്ക് കുറേ ബന്ധുക്കൾ കുടുംബക്കാരുണ്ട്. ബട്ട് ദേ ലിവ്ഡ് ഇൻ അവർ ഹൗസ്. പക്ഷേ അവരെല്ലാവരും അവരുടെ വീട്ടിലാണ് നിൽക്കാറുള്ളത്. ഇനി നമുക്ക് രാജയുടെ ഗ്രാൻഡ് ഫാദറെ കുറിച്ച് നോക്കിയാലോ. ഗ്രാൻഡ് ഫാദർ വാസ് എ ടോൾ ആൻഡ് സ്ട്രോങ് മാൻ. രാജയുടെ ഗ്രാൻഡ് ഫാദർ പൊക്കമുള്ള ആളും അതുപോലെ തന്നെ ആരോഗ്യമുള്ള ആളുമാണ്. ഹി ഓൾവേസ് സ്പോക്ക് ഇൻ എ ലൗഡ് വോയിസ്. രാജയുടെ ഗ്രാൻഡ് ഫാദർ എപ്പോഴും ഉച്ചത്തിലാണ് സംസാരിക്കാറുള്ളത്. ഹി നോ എവരി വൺ ഇൻ ദ വില്ലേജ്. ആ ഒരു ഗ്രാമത്തിലുള്ള എല്ലാവർക്കും രാജയുടെ ഗ്രാൻഡ് ഫാദറെ അറിയാം. പീപ്പിൾ റെസ്പെക്റ്റഡ് ഹിം. ആ നാട്ടിലുള്ള ജനങ്ങളെല്ലാവരും രാജയുടെ ഗ്രാൻഡ് ഫാദറെ റെസ്പെക്റ്റ് ചെയ്യും. They came to him for advice and help. രാജയുടെ ഗ്രാൻഡ് ഫാദർ അടുത്ത് ആ ജനങ്ങൾ ഉപദേശത്തിനായും അതുപോലെ തന്നെ സഹായത്തിനുമായും വരും. ഇനി നമ്മിപ്പോൾ രാജയുടെ ഗ്രാൻഡ് ഫാദറെ കുറിച്ച് പഠിച്ചല്ലോ. ഇനി നമുക്ക് രാജയുടെ ഗ്രാൻഡ് മദറെ കുറിച്ച് നോക്കിയാലോ. ഗ്രാൻഡ് മദർ വാസ് കൈൻഡ് ആൻഡ് ജെന്റിൽ. രാജയുടെ ഗ്രാൻഡ് മദർ നല്ല യുവത്വമുള്ള ആളാണ്. ഷീ ടുക്ക് ഗുഡ് കെയർ ഫോർ മീ. രാജയുടെ ഗ്രാൻഡ് മദർ രാജയെ നല്ലോണം നോക്കുന്നുണ്ട്. ഷീ വുഡ് ഫോളോ മീ ലൈക്ക് എ ഷാഡോ. രാജയുടെ ഗ്രാൻഡ് മദർ രാജയുടെ ബാക്കിലെ ഒരു ഷാഡോ പോലെയാണ് നടക്കുന്നത്. എന്താണ് നമുക്ക് എന്താണ് പറയുന്നത് നോക്കിയാലോ. ഡ്രിങ്ക് ദിസ് മിൽക്ക്. പാല് കുടിക്കൂ. ഈറ്റ് യുവർ ഫുഡ് കഴിക്കൂ. ഹാവ് യുവർ ബാത്ത്. നീ കുളിച്ചോ. ഗോ ടു ബെഡ്. ഉറങ്ങുന്നില്ലേ.
ഐ ഡിഡ് നോട്ട് ലൈക്ക് ദീസ്. എനിക്കിതൊന്നും ഇഷ്ടമല്ല. നിങ്ങളുടെ അമ്മ ഇങ്ങനെയെല്ലാം പറയില്ലേ, നീ കുളിച്ചോ, നീ പഠിച്ചോ, നീ ഉറങ്ങിയോ എന്നെല്ലാം പറയാറില്ലേ. പക്ഷെ നിങ്ങൾക്ക് ഇതൊന്നും ഇഷ്ടപ്പെടാറുണ്ടാവില്ല അല്ലേ. ബട്ട് സ്റ്റിൽ ഐ ലവ്ഡ് ഹെർ വെരി മച്ച്. പക്ഷെ എനിക്ക് ഗ്രാൻഡ് മദറെ ഭയങ്കര ഇഷ്ടമാണ്. നമ്മിപ്പം ഗ്രാൻഡ് മദറെ കുറിച്ചും പഠിച്ചുവല്ലോ. ഇനി നമുക്ക് രാജയുടെ അങ്കിളിനെ കുറിച്ച് നോക്കിയാലോ. മൈ അങ്കിൾ വാസ് യങ് ആൻഡ് വെരി ക്ലെവർ. എൻ്റെ അങ്കിൾ ചെറുപ്പവും അതുപോലെ തന്നെ ക്ലെവർ ബുദ്ധിശാലിയുമാണ്. ഹി ഹെൽപ്ഡ് ഗ്രാൻഡ് ഫാദർ ഇൻ ലുക്കിംഗ് ആഫ്റ്റർ ഹിസ് ഫീൽഡ് ആൻഡ് ഗാർഡൻ. രാജയുടെ അങ്കിൾ ഗ്രാൻഡ് ഫാദറെ ഫീൽഡ്, ഈ കൃഷിയെല്ലാം ചെയ്യുന്ന സ്ഥലം, അവിടെ നോക്കും. അതുപോലെ തന്നെ പൂന്തോട്ടവും നോക്കാൻ വേണ്ടി സഹായിക്കും. പീപ്പിൾ ലൈക്ക്ഡ് ഹിം ആൻഡ് ഐ ടു ലൈക്ക്ഡ് ഹിം വെരി മച്ച്. നമ്മുടെ രാജയുടെ അങ്കിളിനെയും ജനങ്ങളെല്ലാവരും ഇഷ്ടപ്പെടുന്നുണ്ട്. അതുപോലെ തന്നെ രാജയും ഇഷ്ടപ്പെടുന്നുണ്ട്. അതെന്താണെന്ന് നമുക്ക് നോക്കിയാലോ. വെനെവർ ഐ വാസ് ഇൻ ട്രബിൾ അങ്കിൾ വുഡ് കൈം ടു ഹെൽപ്പ് മീ. ഞാൻ എന്താ അപകടത്തിൽപ്പെട്ടാലും എൻ്റെ അങ്കിൾ എന്നെ വന്ന് രക്ഷിക്കും. നിങ്ങളുടെ അച്ഛനും അമ്മയെല്ലാം നിങ്ങളെ തല്ലാൻ വരുമ്പോൾ, അടിക്കാൻ വരുമ്പോൾ നിങ്ങളെ ചിലപ്പം അച്ഛനും അമ്മമ്മയെല്ലാം വന്നിട്ട് നിങ്ങളെ രക്ഷിക്കാറുണ്ടാവുമല്ലേ. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ കൂട്ടുകാർക്ക് ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. ബൈ.